Assalamu alaikum wa rahmatullahi wa barakatuhu. Good morning. Hi my dears. How are you all? Are you fine? Have you taken your breakfast? Okay. Let's start our class. Say dua. Rabbi yassir wa la tu'assir wa tammim bil khair wa bika nasta'inu. Ya fattahu rabbi zidni ilma. Rabbi zidni ilma. Rabbi zidni ilma. Okay. Now we are studying chapter 5. The name of the lesson, can you say? Holidays are fun. The last class, what we studied in that class? Ragesh visited a place, that the name of the place is beach, and he come to our town and visit endekana nammade townil vanna Ragesh edokka place ana visit cheyidathu vannal edokka place aayirku visit cheyyunnathu beach, park, then shopping mall. Okay, next we can continue the lesson. Here are some of the places that Ragesh visited. Ragesh ingena family odappa evada povana Ragesh ne city ekka vittu porathu ingena povana appo edokka place aanu visit cheyidha namukku nokkam. Page number 51, all you take and listen. Avade ingena kaanunnundalle ZOO nokke ezhuthitte oru picture namukku kaanan pattunnundu. What's the name of that place? Zoo, is it? Then is it? Oh. Ragesh ingane poyittu aadi visit cheyina place aanu idu. Zoo, we like zoo, ile. Zoo il poyal namukku endokka kaanan pattum? We can see many animals and many rides are there, is it? Mention a few things that we may find in a zoo. Zoo il poyal namukku endokka kaanan pattum? Can you guess? Many animals, then right. Namukkuvada avada rendu kolam koduthittundu. The mention a few things that we may find in a zoo. Zoo il poyal namukku kaanan pattuna vastukalude perana namukku water ride ile. Water ride namukku evada poya kaanan pattum? Zoo il poyal kaanan pattum. Water ride. Water ride. Then next one. Roller coaster. Endanu roller coaster? It's a type of ride. I don't know. You see this roller coaster. Zoo il poyal nammade zoo ilokke poya kore animals ne namukku koodalayittu kaanan pattu le. Pakshe ivide thandirikkunna endanu water ride. Then roller coaster. Read this. Water ride and roller coaster. It's a type of ride. The name of the ride is water ride and roller coaster. Okay. Then Ragesh visit next place is playground. Then playground. Read the spelling of playground. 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 Read once more. PLAYGROUND. Playground. Name some games that you can play in the playground but not in your house. That is, we can't play in the playground. But if we play in the playground, we can play in the games. What is the name of the game? Yes, football. Football. Say the spelling of football. F-O-O-T-B-A-L-L. Football and cricket. C-R-I-C-K-E-T. Cricket നമ്മൾ വീട്ടിലും കളിക്കാറുണ്ടല്ലേ പക്ഷേ എങ്കിലും നമുക്ക് ഗ്രൗണ്ടിൽ കളിക്കുമ്പോഴാണ് ഒരു രസം അല്ലേ ഫുട്ബോൾ സേ ദ സ്പെല്ലിംഗ് ഓഫ് ഫുട്ബോൾ എഫ് ഒ ഒ ടി ബി എ എൽ എൽ ഫുട്ബോൾ ആൻഡ് ക്രിക്കറ്റ് സി ആർ ഐ സി കെ ഇ ടി ക്രിക്കറ്റ് എന്ത് ചെയ്യുക ഈ സൂയിൽ കണ്ട വസ്തുക്കളുടെ പേര് നമ്മൾ എന്ത് ചെയ്യണം ആ കോളത്തിൽ എഴുതണം വാട്ട് ആർ ദേ വാട്ടർ റൈഡ് ഡബ്ല്യു എ ടി ഇ ആർ വാട്ടർ റൈഡ് ആർ ഐ ഡി ഇ വാട്ടർ റൈഡ് ദെൻ റോളർ കോസ്റ്റർ ആർ ഒ എൽ എൽ ഇ ആർ റോളർ കോസ്റ്റർ സി ഒ എ എസ് ടി ഇ ആർ ദെൻ പ്ലേ ഗ്രൗണ്ടിൽ എന്തൊക്കെയാണ് നമ്മൾ കളിക്കുന്നത് ഫുട്ബോൾ ആൻഡ് ക്രിക്കറ്റ് Do you know the spelling? F-O-O-T, foot, B-A-L-L, football and cricket. C-R-I-C-K-E-T, cricket. Next place, Ragesh visit cinema. Ragesh, where are you going? One cinema. What do you say? Cinema is a theater where movies are shown. What do you say?
സിനിമാ തിയേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂവീസ് ഇങ്ങനെ കാണിക്കുന്ന ഒരു പ്ലേസാണ്. നമ്മളാരും അങ്ങനെ പോയിട്ടില്ല അല്ലേ? അൽഹംദുലില്ല, നമുക്ക് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല അല്ലേ? റൈറ്റ് ദ നെയിം ഓഫ് എ മൂവി യു വാച്ച്ഡ് ഇൻ എ സിനിമ ഹോൾ റീസെൻ്റ്ലി. ആ കോളം നമുക്ക് ലെഫ്റ്റ് ചെയ്യാം. നമുക്കത് വേണ്ട. നമ്മൾ സിനിമാ തിയേറ്ററിലൊന്നും പോകാറില്ല അല്ലേ? അത്യാവശ്യം വീട്ടിലിരുന്ന് ടി വി എല്ലാവരും വാച്ച് ചെയ്യാറുണ്ട് അല്ലേ? ദെൻ നെക്സ്റ്റ് കോളം ഈസ് റെസ്റ്റോറൻറ്റ്. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഇപ്പോൾ രാഗേഷ് വിസിറ്റ് ചെയ്ത പ്ലേസ് ഏതൊക്കെയാണ്? ഫസ്റ്റ്, രാഗേഷ് ഗോ ടു സൂ. സെക്കൻഡ്, ഹി വെൻറ്റ് ടു പ്ലേ ഗ്രൗണ്ട്. തേർഡ്, ഹി വെൻറ്റ് ടു സിനിമാ തിയേറ്റർ. ഫോർത്ത് ഈസ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് എന്താണ് നമ്മൾ റീഡ് ചെയ്യുന്നത്? റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് ഈസ് എ പ്ലേസ് വെയർ പീപ്പിൾ ഗോ ടു ബൈ ആൻഡ് ഈറ്റ് ഫുഡ്. അപ്പോൾ നമ്മളെല്ലാവരും പോയിട്ടുള്ള ഒരു പ്ലേസാണ് എന്ത്? റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. എന്തിനാണ് ആ പ്ലേസ് ഉപയോഗിക്കുന്നത്? പീപ്പിൾ ഗോ ടു ബൈ ആൻഡ് ഈറ്റ് ഫുഡ്. നമുക്ക് പോയി വാങ്ങാനും പറ്റും, നമുക്ക് അവിടെ ഇരുന്നും കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്ത്? ആ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. വിച്ച് ഐറ്റം വുഡ് യു ലൈക്ക് ടു ഈറ്റ് അറ്റ് എ റെസ്റ്റോറൻറ്റ്? അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഐറ്റത്തിൻ്റെ പേര് എഴുതുക. റെസ്റ്റോറൻറ്റിലിരുന്ന് കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റംസിൻ്റെ പേര്, ഒരു ഐറ്റത്തിൻ്റെ പേര് നിങ്ങൾ ആ കോളത്തിൽ എഴുതുക. അപ്പം മിസ് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം, ബർഗർ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ പേര് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. നെക്സ്റ്റ്, രാഗേഷ് വിസിറ്റ് വിച്ച് പ്ലേസ്? മ്യൂസിയം. രാഗേഷ് വെന്റ് ടു മ്യൂസിയം. രാഗേഷ് എവിടെ വന്നു? മ്യൂസിയത്തിൽ വന്നു. ഇനി മ്യൂസിയം, വി സീ ഓൾ തിങ്സ് ദറ്റ് ആർ ഓൺ ഡിസ്പ്ലേ. പണ്ട് കാലത്തുള്ള വസ്തുതകൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത വസ്തുതകളൊക്കെ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ എവിടെ പോകണം? മ്യൂസിയത്തിൽ പോയാൽ മതി. പണ്ട് മുതലേ ഉള്ള വസ്തുതകൾ, അതെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു പ്ലേസാണെന്ത്? മ്യൂസിയം. മ്യൂസിയം ഈസ് ദ പ്ലേസ് വെയർ തിങ്സ് ആർ, ഓൾഡ് തിങ്സ് ആർ ഓൺ ഡിസ്പ്ലേ. അപ്പോൾ കാഴ്ചയ്ക്ക് വേണ്ടി അവയെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പ്ലേസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മ്യൂസിയം എന്ന് പറയുന്നത്. ഓക്കെ, ഹാവ് യു വിസിറ്റഡ് എ മ്യൂസിയം? നിങ്ങൾ പോയിട്ടുണ്ടോ? സർക്കിൾ യുവർ ആൻസർ. പോയിട്ടുള്ളവർ എന്ത് ചെയ്യുക? യെസ് എന്ന കോളത്തിൽ റൗണ്ട് ചെയ്യുക. അല്ലാത്തവർ എന്ത് ചെയ്യുക? നോ എന്ന കോളത്തിൽ. അപ്പോൾ എല്ലാവരും പോയിട്ടുണ്ടാവും അല്ലേ മ്യൂസിയം. വിച്ച് ഓഫ് ദ പ്ലേസസ് ദാറ്റ് യു ജസ്റ്റ് റീഡ് അബൌട്ട് ആർ ദെയർ ഇൻ യുവർ ടൗൺ ഓർ സിറ്റി? അപ്പം നമ്മൾ രാഗേഷ് വിസിറ്റ് ചെയ്ത കുറേ പ്ലേസുകൾ നമ്മൾ കണ്ടു. ഏതൊക്കെയാണ്? സൂ, ദെൻ മ്യൂസിയം, ദെൻ പ്ലേ ഗ്രൗണ്ട്, സിനിമാ തിയേറ്റർ, റെസ്റ്റോറൻറ്റ്, ഇതെല്ലാം കണ്ടു. നിങ്ങളുടെ ടൗണിലുള്ള ഇതിലേതെങ്കിലും വസ്തുതകൾ, ഏതെങ്കിലും പ്ലേസസ് നിങ്ങളുടെ ടൗണിലുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ആ കോളങ്ങളിൽ എഴുതുക അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? സൂ എഴുതാം. ദെൻ സോറി, സൂ നമ്മുടെ ടൗണിലില്ലായിരിക്കും അല്ലേ, നമ്മളത് അടുത്ത ടൗണിൽ പോകേണ്ടി വരും. റെസ്റ്റോറൻറ്റ് നമ്മുടെ ടൗണിൽ എന്തായാലും ഉണ്ടല്ലേ. ദെൻ സിനിമാ തിയേറ്ററും ഉണ്ട്. നെക്സ്റ്റ് പ്ലേ ഗ്രൗണ്ട്. അപ്പം നിങ്ങളുടെ ടൗണിലുള്ളതിൻ്റെ പേര് എഴുതുക. വണ്ണോ ടുവോ ഫൈവോ ഉള്ളവരെന്ത് എഴുതുക? ഫൈവും എഴുതുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാഹ് ഇന്ന് നമുക്ക് ഇത്രയും പഠിക്കാം. അപ്പം നമുക്ക് സ്പെല്ലിംഗ് ഒന്നും കൂടി പഠിക്കാം. ഓക്കെ, all you take your old notebook and write the spellings of the words. First we have zoo. Say the spelling, Z-O-O, zoo. Z-O-O, zoo. Then playground, P-L-A-Y-G-R-O-U-N-D, playground. Next is cinema, C-I-N-E-M-A, cinema. Z-O-O, zoo, P-L-A-Y-G-R-O-U-N-D, playground. Say once more, P-L-A-Y-G-R-O-U-N-D, playground. Cinema, C-I-N-E-M-A, cinema. Next is restaurant, that is R-E-S-T-A-U-R-A-N-T. കോഡ് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, നിങ്ങളുടെ ടെക്സ്റ്റിൽ സ്പെല്ലിംഗ് കൊടുത്തിട്ടുണ്ട്, അത് നോക്കി മിസ്റ്റേക്ക് വരുത്താതെ ഓൾ നോട്ടിൽ എഴുതി പഠിക്കുക. റെസ്റ്റോറൻറ്റിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? ആർ ഇ എസ് ടി എ യു ആർ എ എൻ ടി, റെസ്റ്റോറൻറ്റ്. ഓക്കെ, വൺസ് മോർ, ആർ ഇ എസ് ടി എ യു ആർ എ എൻ ടി, റെസ്റ്റോറൻറ്റ്. ആൻഡ് ലാസ്റ്റ് വൺ ഈസ് മ്യൂസിയം, എം യു
എസ് ഇ യു എം മ്യൂസിയം. ഓക്കെ, മ്യൂസിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഓൾഡ് തിങ്സ് ആർ ഓൺ ഡിസ്പ്ലേ. നമുക്ക് പഴയ വസ്തുതകൾ കാണാനായിട്ട് എവിടെ പോകണം നമ്മൾ? മ്യൂസിയം. എം യു എസ് ഇ യു എം മ്യൂസിയം. ഈ വേർഡ്സ് എല്ലാവരും ഓൾഡ് നോട്ടിൽ എഴുതി പഠിക്കുക. ഓക്കെ, ഇൻഷാല്ലാ ഫെയർ നോട്ട് മിസ് തരാം. ഇപ്പോൾ ടെക്സ്റ്റ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുക, ടെക്സ്റ്റ് റീഡ് ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡൊക്കെ പഠിച്ച് തീരാറായി. ഇപ്പോൾ ടെക്സ്റ്റ് റീഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പോയാൽ ഈസി ആയിട്ട് ടെക്സ്റ്റ് വായിക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക? ടെക്സ്റ്റ് നന്നായിട്ട് റീഡ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉള്ളത് പേരൻസിനോട് ചോദിക്കുക. ഇൻഷാല്ലാ വി ക്യാൻ മീറ്റ് ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.